അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഈ ഭൂമി ലോകത്തിലേക്ക് 124,000 പരം പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. അവരിൽ പ്രമുഖനായിരുന്നു ഷഹിയാഹു നബി അലൈഹിസ്സലാം. യാസ്മീഡയിലൂടെ ഇന്ന് പറയാൻ പോകുന്നത് ഷഹിയാഹു നബി അലൈഹിസ്സലാമിനെ കുറിച്ച് ഏതാനും ചില കാര്യങ്ങളാണ്. അള്ളാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഈ ചരിത്രം നമ്മിലേക്കെത്താൻ കാരണക്കാരായ മുഴുവൻ വ്യക്തികൾക്കും അള്ളാഹു തആല നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യട്ടെ. കമന്റ് ബോക്സിലൂടെ ഒരുപാട് സഹോദരി സഹോദരന്മാർ ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുന്നുണ്ട്. അള്ളാഹു തആല അവരുടെ മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ഭരണകാലം അത് സുവർണ കാലഘട്ടമായിരുന്നു. ഇസ്രായേലികളുടെ മനസ്സിൽ സന്തോഷം നൽകുന്ന ഓർമ്മയായി അതിന്നും നിലനിൽക്കുന്നു. ഭൂലോക ചക്രവർത്തി, ആ ചക്രവർത്തി ഒരു പ്രവാചകനായി തീരുക, സത്യവും നീതിയും നടപ്പാക്കുന്ന നബി. നബിയും രാജാവും ഒരാൾ തന്നെ. പ്രജകൾക്ക് ഇതിൽ പരം ഒരു സൗർഭാഗ്യം വരാനുണ്ടോ? പക്ഷികളും മൃഗങ്ങളും പ്രവാചകനോട് സംസാരിക്കുക, ഉറുമ്പുകളുടെ പോലും സംഭാഷണം ശ്രദ്ധിക്കുക, മത്സ്യങ്ങളോട് വർത്തമാനം പറയുക, അത്തരത്തിലുള്ള ആളായിരുന്നു സുലൈമാൻ നബി അലൈഹിസ്സലാം. മുതിർന്ന ആളുകൾ ഇളം തലമുറകൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്നു, ഭൂലോക ചക്രവർത്തിയുടെ കഥകൾ. കുട്ടികൾ അത്ഭുത കഥകൾ കേട്ട് അന്തം വിട്ട് നിന്നുപോയി. സുവർണ കാലഘട്ടത്തിന്റെ ഓർമ്മകൾ അയവിറക്കുന്ന സമൂഹം. ആ സമൂഹത്തെ ഇന്ന് ഭരിക്കുന്നത് ഒരു രാജാവാണ്. അദ്ദേഹത്തിന്റെ പേര് ഫിസ്ഖിയ എന്നാണ്. ഫിസ്ഖിയ രാജാവ് സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ വംശക്കാരൻ, ദയാലുവായ രാജാവുമായിരുന്നു. ജനങ്ങളെ സ്നേഹിക്കുന്ന നല്ല മനസ്സുള്ള രാജാവ്, ആരോടും ക്രൂരത കാണിക്കാറില്ല. പ്രജകളിൽ പലരും പരുക്കൻ സ്വഭാവക്കാരാണ്. എങ്കിലും രാജാവ് അവരെ വെറുത്തില്ല, അവർക്കെതിരെ ക്രൂര നടപടികൾ സ്വീകരിച്ചില്ല, അവരോടും കരുണ കാണിച്ച രാജാവ്. അക്കാലത്ത് അവരിലേക്ക് നിയോഗിക്കപ്പെട്ട നബിയുടെ പേര് പറയാം. നമ്മുടെ കഥാപുരുഷൻ അതാണ്, ഷഹിയാഹു നബി അലൈഹിസ്സലാം. സമൂഹത്തിലെ പൗരപ്രമുഖനാണ് അമീസ. അദ്ദേഹത്തിന്റെ പുത്രനാണ് ഷഹിയാഹു നബി അലൈഹിസ്സലാം. ഷഹിയാഹു എന്ന പേര് ചില രേഖകളിൽ കാണുന്നുണ്ട്, മറ്റു ചില രേഖകളിൽ അഷ്ഇയ എന്നും കാണുന്നുണ്ട്. ഷഹിയാഹു അലൈഹിസ്സലാം ജനങ്ങളെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്നു. ദുനിയാവിന്റെ പ്രലോഭനങ്ങളിൽ മയങ്ങിപ്പോയ സമൂഹം, വഴികേടിലേക്ക് വിളിക്കുന്ന പിശാജ് അവർക്കൊപ്പമുണ്ടായിരുന്നു. പിശാജിനോട് ചേർന്ന് നിൽക്കാനായിരുന്നു സമൂഹത്തിന് ആഗ്രഹം. തൗഹീദിലേക്കുള്ള ക്ഷണം സ്വീകരിക്കാൻ അവർ മടിച്ചു നിന്നു. തന്റെ ദൗത്യം തുടരാൻ പ്രവാചകന് വളരെയേറെ സാഹസപ്പെടേണ്ടി വന്നു. കഴിഞ്ഞകാല പ്രവാചകന്മാരെ കുറിച്ചെല്ലാം ഷഹിയാഹു നബി അലൈഹിസ്സലാം വിശദമായി പറയുന്നുണ്ട്. കഥ കേൾക്കുന്ന കുട്ടികളുടെ ആകാംക്ഷയോടെ പലരും അത് കേൾക്കുന്നുണ്ട്, വിസ്മയം പ്രകടിപ്പിക്കുന്നുമുണ്ട്. നബിമാരെ പിൻപറ്റിയവർക്ക് കിട്ടിയ പദവികൾ, നബിമാരെ തള്ളിപ്പറയുകയും ഉപദ്രവിക്കുകയും ചെയ്തവർക്ക് കിട്ടിയ വേദനാജനകമായ ശിക്ഷകൾ എല്ലാം വിവരിച്ചു പറഞ്ഞു. വരാനിരിക്കുന്ന നബിമാരെ കുറിച്ച് പോലും സന്തോഷ വാർത്ത അറിയിച്ചിരുന്നു ആ സമൂഹത്തിനോട് ഷഹിയാഹു നബി അലൈഹിസ്സലാം. ഇസ്രായേലി സമൂഹത്തിലെ അവസാനത്തെ പ്രവാചകനാണ് ഈസ അലൈഹിസ്സലാം. ഈസ നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തെ കുറിച്ചുള്ള സംക്ഷിപ്ത വിവരണം അവർക്ക് നൽകി. ആകാശത്തിലേക്ക് ഉയർത്തപ്പെടും, അന്ത്യനാളിനോടനുബന്ധിച്ച് ഇറങ്ങിവരും. മനുഷ്യവർഗത്തിന്റെ വിമോചകനായി അള്ളാഹു തആല നിയോഗിക്കുന്ന അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതിനുശേഷം നബിയില്ല, പ്രവാചകന്മാരില്ലാത്ത കാലം വരും. അള്ളാഹുവിനെ അറിഞ്ഞ ആരിഫീങ്ങൾ, മഹാന്മാരായ ഔലിയാക്കൾ, അവരാണ് അക്കാലത്തെ ദീനിനെ സംരക്ഷിക്കുക. ഷഹിയാഹു നബി അലൈഹിസ്സലാമിന്റെ വാക്കുകൾ ഫിസ്ഖിയ രാജാവിനെ വല്ലാതെ ആകർഷിച്ചു. രാജാവ് പ്രവാചക വചനങ്ങളെല്ലാം വിശ്വസിച്ചു. നബി സംസാരിക്കാൻ തുടങ്ങിയാൽ രാജാവ് ശ്രദ്ധയോടെ കേട്ടിരിക്കും, എല്ലാം കേട്ട് മനസ്സിലാക്കുകയും ചെയ്യും. ശരിക്കു മനസ്സിലാവാത്ത കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കും. ആവശ്യമായ വിശദീകരണങ്ങൾ ലഭിക്കുമ്പോൾ ആ രാജാവിന് മനസ്സമാധാനമാവും. രാജാവിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ വ്യക്തി അത് ഷഹിയാഹു നബി അലൈഹിസ്സലാം തന്നെയാണ്. രാജാവിന്റെ സുപ്രധാനമായ ചില കാര്യങ്ങൾക്കു വേണ്ടി ഷഹിയാഹു നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. അള്ളാഹുവിൽ നിന്ന് വ്യക്തമായ മറുപടിയും ലഭിച്ചു. രാജാവിന് ഏറെ സന്തുഷ്ടനാവുകയും ചെയ്തു. താൻ കടപ്പെട്ടിരിക്കുന്നത് അള്ളാഹുവിനോടാണ്. ആ കടപ്പാട് എങ്ങനെ പ്രകടിപ്പിക്കും രാജാവ് ചിന്തിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ സഹായിച്ചുകൊണ്ട് ദൗത്യ നിർവഹത്തിന് സഹായിക്കുക. തന്റെ മന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും രാജാവ് അങ്ങനെയാണ് ഉപദേശിച്ചത്. നബിയുടെ വാക്കുകൾ വിശ്വസിക്കുക, നബിയുടെ നിർദ്ദേശമനുസരിച്ച് ജീവിക്കുക. ചിലരൊക്കെ അനുസരിച്ചു, പലരും നിരാകരിച്ചു, ചിലർ നിശബ്ദരായി. ഷഹിയാഹു നബിയെ കുറിച്ച് മുഹമ്മദ് ഇബ്നു ഇസ്ഹാഖ് തങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ജനങ്ങളെ വഴിതെറ്റിക്കാൻ പിശാജ് കിണഞ്ഞു ശ്രമിക്കുകയായിരുന്നു. നബിയുടെ പ്രസംഗ സദസ്സുകളിൽ നിന്നവർ ഒഴിഞ്ഞു നിന്നു. പലരും രാജാവിന് ഭയന്നാണ് സദസ്സുകളിൽ എത്തിയിരുന്നത്. കാലമങ്ങനെ ഒരുപാട് കടന്നുപോയി. ഒരു ദിവസം കൊട്ടാരത്തിൽ നിന്ന് ദുഃഖവാർത്ത പുറത്തു വന്നു. രാജാവിന് നല്ല സുഖമില്ല. ദുഷ്ടബുദ്ധികൾ സന്തോഷിക്കാൻ തുടങ്ങി. സജ്ജനങ്ങൾ സങ്കടപ്പെട്ടു. സൽഭരണം കാഴ്ചവെച്ച രാജാവാണ് ജനങ്ങളെ കളങ്കമില്ലാതെ സ്നേഹിച്ച ഭരണാധികാരി. റബ്ബേ, സൽഗുണ സമ്പന്നനായ രാജാവിന്റെ രോഗം മാറ്റിക്കൊടുക്കേണമേ. നല്ല മനുഷ്യരെല്ലാം സങ്കടത്തോടെ പ്രാർത്ഥിച്ചു. രാജാവിന്റെ കാലിന് അസുഖം പിടിപെട്ടു. വ്രണം, പഴയതുപോലെ നടക്കാൻ വയ്യ. രാജകൽപ്പനകൾ അനുസരിക്കാൻ ചിലർ വിമുഖത കാണിച്ചു. അവർ താന്തോന്നികളായി ജീവിച്ചു. ഒരു വിഭാഗം നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. കൊള്ളയും പിടിച്ചുപറിയും വർദ്ധിക്കുകയാണ്. പല വിധത്തിലുള്ള പീഡനങ്ങൾ നടമാടി. രാജാവ് രോഗിയായി, ദുർബലനായി, നാട്ടിൽ അരക്ഷിതാവസ്ഥയായി. കുഴപ്പക്കാരുടെ കൂട്ടങ്ങൾ നാട് നിയന്ത്രിക്കുകയാണ്. ഷഹിയാഹി നബിയുടെ ഉപദേശങ്ങൾ അവർ തള്ളിക്കളഞ്ഞു. നബിയെ ഭീഷണിപ്പെടുത്താൻ പോലും തുടങ്ങി. ഒരു ജനത പരീക്ഷണങ്ങൾക്ക് വിധേയരാവാൻ പോവുകയാണ്. പിശാചിന്റെ നിയന്ത്രണത്തിൽപ്പെട്ട ജനത ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. ചരിത്രം അതാണ് ഓർമ്മപ്പെടുത്തുന്നത്. ആ ഓർമ്മപ്പെടുത്തലുകൾ ശ്രദ്ധിക്കാൻ വഴിപിടച്ചവരെ പിശാജ് അനുവദിക്കില്ല. ബാബൽ എന്ന സമ്പന്നമായ രാജ്യം, മുഴുവൻ പേര് ബാബിലോണിയ. ആ രാജ്യം ഭരിക്കുന്ന ശക്തനായ രാജാവ് സൻഹാരിബ്. ചില രേഖകളിൽ ഇങ്ങനെയാണ് പറയുന്നത്: ക്രൂരനായ രാജാവായിരുന്നു. പിശാജ് അയാളുടെ മനസ്സിൽ ദുഷ്ടചിന്തകൾ ഇട്ടുകൊടുക്കുകയാണ്. വൻ സൈന്യവുമായി ഫലസ്തീനിലേക്ക് പോവുക, ഇസ്രായേലരുടെ ആരാധനാലയമായ ബൈത്തുൽ മുഖദ്ദസ് തകർക്കുക, എതിർക്കാൻ വരുന്നവരെയെല്ലാം കൊന്നൊടുക്കുക. മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇപ്രകാരമാണ്: 600,000 പട്ടാളക്കാരുമായി സൻഹാരിബ് ഫലസ്തീനിലേക്ക് പുറപ്പെട്ടു. ഫലസ്തീനിലെ അവസ്ഥ ഉത്കണ്ഠാജനകമാണ്. രാജാവ് രോഗബാധിതനായി കിടക്കുന്നു. ജനങ്ങൾ സകല തോന്നിവാസങ്ങളും കാണിക്കുന്നു. ഷഹിയാഹി നബി അലൈഹിസലാം അവരെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ പാടുപെടുന്നു. ബാബിലോണിയൻ സൈന്യം പുറപ്പെട്ടു കഴിഞ്ഞു. അവർ നിങ്ങളെ കൊന്നൊടുക്കും. അതിനു മുമ്പ് നിങ്ങൾ പശ്ചാത്തപിച്ചു മടങ്ങുക. ചെയ്തുപോയ തെറ്റുകൾക്ക് അള്ളാഹുവിനോട് തൗബ ചെയ്യുക. അവൻ പൊറുത്തു തരും തീർച്ചയാണ്. നിങ്ങളെ അവൻ സഹായിക്കും. ഒരു കാര്യം ഓർത്തുകൊള്ളുക, അള്ളാഹുവല്ലാതെ നിങ്ങൾക്കൊരു സഹായിയില്ല. അവന്റെ സഹായം നിങ്ങൾ തേടിക്കൊള്ളുക. നബി ഉത്കണ്ഠയോടെ ഉപദേശം തുടർന്നു. ആര് കേൾക്കാൻ? അവർ നീചവൃത്തികൾ തുടരുകയാണ്. ആ ജനതയ്ക്കു വേണ്ടി നബി പ്രാർത്ഥിക്കുന്നു. രോഗിയായ രാജാവും പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ഫലിക്കുമോ? ജനങ്ങൾ ദുഷിച്ച വഴിയിൽ നിന്ന് മടങ്ങിയില്ല, തൗബ ചെയ്തില്ല, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചില്ല. വല്ലാത്തൊരു സന്നിഗ്ധ ഘട്ടം. ഈ ഘട്ടത്തിൽ അള്ളാഹു എന്ത് നിലപാട് സ്വീകരിക്കും? അതറിയാതെ നബിയും രാജാവും ഉത്കണ്ഠാകുലരായി ദിവസങ്ങൾ തള്ളി നീക്കുകയാണ്. അവശനായ രാജാവിനെ സന്ദർശിക്കാൻ ഷഹിയാഹി നബി അലൈഹിസലാം കൊട്ടാരത്തിലെത്തി. സുഖവിവരങ്ങൾ അന്വേഷിച്ചു. ആരോഗ്യനിലയിൽ മാറ്റമൊന്നുമില്ല. രാജാവ് വലിയ ഉത്കണ്ഠയോടെ ഇങ്ങനെ ചോദിച്ചു: അള്ളാഹുവിന്റെ നബിയെ, ബൈത്തുൽ മുഖദ്ദസ് തകർക്കാൻ തുനിഞ്ഞിറങ്ങിയ ക്രൂരനായ സൻഹാരിബ് രാജാവിന്റെ കാര്യങ്ങൾ അങ്ങേക്ക് ദിവ്യ സന്ദേശം അഥവാ വഹീ വല്ലതും വന്നിട്ടുണ്ടോ? അക്കാര്യത്തിൽ ദിവ്യ സന്ദേശം വന്നിട്ടില്ല, നബി ശാന്തമായ മറുപടി പറഞ്ഞു. രാജാവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സങ്കടത്തോടെ അദ്ദേഹം പ്രാർത്ഥിച്ചു: സർവശക്തനായ അള്ളാഹുവേ, നിന്റെ പരിശുദ്ധ ഭവനമാണ് ബൈത്തുൽ മുഖദ്ദസ്. അത് നശിപ്പിക്കാൻ വേണ്ടിയാണ് സൻഹാരിബ് രാജാവും സൈന്യവും എത്തിയിരിക്കുന്നത്. അവരോട് യുദ്ധം ചെയ്യാൻ ഇന്നത്തെ അവസ്ഥയിൽ എനിക്ക് കഴിയില്ല. ഞാൻ രോഗിയാണ്, അവശനാണ്. എന്റെ റബ്ബേ, ഞാൻ കൽപ്പിച്ചാൽ ജനങ്ങൾ അനുസരിക്കില്ല, എന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നില്ല. നിന്റെ പരിശുദ്ധനായ പ്രവാചകനെയും അവർ തള്ളിപ്പറയുന്നു. അവർ തികഞ്ഞ ധിക്കാരികളായിരിക്കുന്നു. നിന്റെ പ്രവാചകനിൽ വിശ്വസിച്ചവർ വളരെ കുറച്ചുപേർ മാത്രമാണ്. അള്ളാഹുവേ, നീ സർവശക്തനാണ്. നിന്റെ പരിശുദ്ധ ഭവനമായ ബൈത്തുൽ മുഖദ്ദസിനെ സംരക്ഷിക്കാൻ നിനക്കൊരു പ്രയാസവുമില്ല. നിന്റെ പരിശുദ്ധ ഭവനത്തെ നീ തന്നെ രക്ഷിക്കണമേ. എന്റെ ജനതയെ നീ സന്മാർഗത്തിലാക്കണമേ. അവശനായ ഒരു രാജാവിന്റെ കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥനയാണിത്. അള്ളാഹുവേ, നീ ദയാലുവാണ്. നീ ഈ പ്രാർത്ഥന സ്വീകരിക്കണമേ. ആമീൻ, ആമീൻ യാ റബ്ബല്ലാലമീൻ. അള്ളാഹുവിൽ നിന്ന് ഷഹിയാഹി നബി അലൈഹിസലാമിന് ദിവ്യ സന്ദേശം വന്നു. അതിപ്രകാരമാണ്: രാജാവിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു. നാട് ഭരിക്കാൻ ഒരു പ്രതിനിധിയെ നിയോഗിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുക. അങ്ങനെ നബി കൊട്ടാരത്തിലെത്തി ദിവ്യ സന്ദേശം അറിയിച്ചു. അത് കേട്ടതോടെ മനസ്സിളകി മറിഞ്ഞു. തന്റെ ആയുസ് അവസാനിച്ചിരിക്കുന്നു. പിൻഗാമിയെ നിയോഗിക്കാൻ കൽപ്പന വന്നിരിക്കുന്നു. രാജാവ് പൊട്ടിക്കരയാൻ തുടങ്ങി. അദ്ദേഹം കിബിലിക്ക് നേരെ തിരിഞ്ഞുനിന്ന് നിസ്കരിച്ച് തസ്ബീഹ് ചൊല്ലി ദുആയിരുന്നു. അപ്പോഴേക്ക് കരയുകയായിരുന്നു: അല്ലാഹുവേ, യാ റബ്ബൽ അർബാബ്, യാ റഹ്മാൻ, യാ റഹീം, യാ മല്ലാ തഅഖുദുഹു സിനതും വലാ നൗം. എന്റെ എല്ലാ പ്രവർത്തനങ്ങളെ കുറിച്ചും നിനക്കറിയാം.
നിന്റെ അടിമകളായ ഇസ്രായേലരോട് ഞാൻ നല്ല നിലയിൽ പെരുമാറിയിട്ടുണ്ടെന്ന് നിനക്കറിയാം. ഞാൻ എല്ലാ കാലത്തും അവർക്ക് നന്മ മാത്രമേ കാംക്ഷിച്ചിട്ടുള്ളൂ. എന്റെ എല്ലാ രഹസ്യവും നിനക്കറിയാം. എന്റെ പാപങ്ങൾ പൊറത്തു തരയണമേ. കാലിലെ വ്രണം അത് വളർന്നിരിക്കുന്നു, കാലിൽ നീര് കെട്ടിയിരിക്കുന്നു, വല്ലാത്ത വേദന. ഷഹിയാഹു നബി അലൈഹിസലാമിന് വഹിയിറങ്ങി അതിപ്രകാരമായിരുന്നു രാജാവിനെ സന്തോഷ വാർത്തയറിയിക്കുക. അദ്ദേഹത്തിന്റെ കരച്ചിലും പ്രാർത്ഥനയിലും അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മരണം 15 വർഷത്തേക്ക് നീട്ടിവെച്ചിരിക്കുന്നു. ഭൂമിയിൽ 15 വർഷം കൂടി ജീവിച്ച് ഭരിക്കാം. സൻഹാരിബ് രാജാവിന്റെ വൻ സൈന്യത്തെ അള്ളാഹു ഉടനെ നശിപ്പിക്കും. ശത്രുക്കളിൽ നിന്ന് ഫലസ്തീൻ രാജ്യത്തെ രക്ഷപ്പെടുത്തും. ഷഹിയാഹു നബി അലൈഹിസലാം ദിവ്യ സന്ദേശം രാജാവിനെ അറിയിച്ചു. അതിശയകരമായ വാർത്ത. മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന ദുഃഖവും ബേജാറും ഒഴുകിപ്പോയി, പകരം സന്തോഷം നിറഞ്ഞു. സന്തോഷം കൊണ്ട് കരഞ്ഞുപോയി. എങ്ങനെ നന്ദി പറയും? അതിന് വാക്കുകളില്ല. നിസ്കാരം തുടങ്ങി. സുജൂദിൽ കിടന്നു. ദീർഘമായി ദുആ ചെയ്തു. കണ്ണീരുകൊണ്ട് മുസല്ല നിറഞ്ഞു. അള്ളാഹുവേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ രാജാധികാരം നൽകുന്നു. നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ രാജാധികാരം എടുത്തു മാറ്റുകയും ചെയ്യുന്നു. അല്ലാഹുമ്മ അൻതല്ലദീ തുഅതിൽ മുൽക മൻ തശാഉ വ തൻസിഉഹു മിമ്മൻ തശാഉ. നീ ഉദ്ദേശിക്കുന്നവരെ പ്രതാപവന്മാരാക്കുന്നു. നീ ഉദ്ദേശിക്കുന്നവരെ നിന്ദ്യരാക്കുന്നു. വ തുഇസ്സു മൻ തശാഉ വ തുദില്ലു മൻ തശാഉ. അദൃശ്യകാര്യങ്ങൾ അറിയുന്നവൻ നീയാണ്. നീയാണ് കാരുണ്യവാൻ. പ്രയാസപ്പെടുന്നവരുടെ വിളി കേൾക്കുന്നവനും നീ തന്നെ. ദീർഘനേരത്തെ പ്രാർത്ഥന കഴിഞ്ഞ് രാജാവ് തലയുയർത്തി. അപ്പോൾ ഷഹിയാഹു നബി അലൈഹിസലാമിന് ദിവ്യ സന്ദേശം വന്നു. രാജാവിന്റെ കാലിലെ വ്രണത്തിൽ അത്തിനീര് പുരട്ടുക, സുഖപ്പെടും. രാജസേവകന്മാർ വിവരമറിഞ്ഞു പുറത്തേക്കോടി അത്തിനീര് കൊണ്ടുവന്നു. വളരെ ശ്രദ്ധാപൂർവം അത്തിനീര് വ്രണത്തിൽ പുരട്ടി. രാജാവിന്റെ ആരോഗ്യനില പൂർവ്വസ്ഥിതിയിലേക്ക് മാറാൻ തുടങ്ങുകയാണ്. മനസ്സിനിറയെ ആവേശം. നന്മ ചെയ്യുന്നവർ രാജാവിന്റെ ജീവിതം വലിയ മാതൃകയാണ്. ജനങ്ങൾ വിവരമറിഞ്ഞു. അറിഞ്ഞപ്പോൾ അവരുടെ ചിന്തയിലും മാറ്റങ്ങളുണ്ടായി. ഏതാനും ദിവസങ്ങൾ കടന്നുപോയി. രാജാവ് പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്തു. ജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അവർ സന്തോഷഭരിതരായി. രാജാവിന്റെ കാലിലെ വ്രണം പൂർണ്ണമായി സുഖപ്പെട്ടു. സുമുഖനും ആരോഗ്യവനുമായ രാജാവായി മാറി. ഒരു രാത്രിയിൽ ഷഹിയാഹു നബി അലൈഹിസലാം കടന്നുവന്ന് സന്തോഷ വാർത്ത അറിയിച്ചു. സൻഹാരിബ് രാജാവിന്റെ സൈന്യത്തെ അള്ളാഹു നശിപ്പിച്ചിരിക്കുന്നു. സൻഹാരിബും 5 പ്രമുഖന്മാരും മാത്രം ബാക്കിയായി. രാജാവിന്റെ സന്തോഷം പറഞ്ഞറിയിക്കാനാവില്ല. നേരം പുലരും വരെ രാജാവ് ഇബാദത്തിൽ മുഴുകി അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടേയിരുന്നു. നേരം പുലരുകയാണ്. കൊട്ടാരത്തിൽ ആഹ്ലാദം അലയടിക്കുന്നു. പ്രഭാത പ്രാർത്ഥന കഴിഞ്ഞ് രാജാവും പരിവാരങ്ങളും പുറത്തിറങ്ങി മുമ്പോട്ട് ഗമിച്ചു. വിശാലമായ മൈതാനം, ചത്തുവീണുകിടക്കുന്ന ശത്രുക്കൾ, ഭീതി ജനിപ്പിക്കുന്ന കാഴ്ച. സൻഹാരിബ് രാജാവിനെയും 5 പ്രമുഖന്മാരെയും ചങ്ങലയിൽ ബന്ധിച്ചു. എത്ര അപമാനകരമായ അവസ്ഥ! ബന്ധിതരിൽ ഒരാൾ ലോകപ്രസിദ്ധനാണ്, ബുഖ്തുൻ നസുർ. 2 രാജാക്കന്മാർ പരസ്പരം കണ്ടുമുട്ടിയ ചരിത്ര നിമിഷങ്ങൾ. നന്മകളുടെ വിളനിലമായ ഫിസ്കിയ രാജാവ്, അഹങ്കാരം കൊണ്ട് മതിമറന്ന സൻഹാരിബ് രാജാവ്. ഫിസ്കിയ രാജാവ് വിനയം വിടാതെ ചോദിച്ചു, ബാബിലോണിയയുടെ ഭരണാധികാരിയായ സൻഹാരിബ് രാജാവേ, സർവശക്തനായ അള്ളാഹുവിന്റെ കരുത്തിനെ കുറിച്ച് താങ്കൾക്ക് ബോധ്യം വന്നില്ലേ? സൻഹാരിബ് രാജാവിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു, ഇങ്ങോട്ട് പുറപ്പെടുമ്പോൾ തന്നെ വിജയം താങ്കൾക്കായിരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. യാത്ര പുറപ്പെടാൻ നേരത്ത് ജ്യോത്സ്യന്മാരെ വരുത്തി ഉപദേശം തേടിയിരുന്നു. അവരാണ് യുദ്ധത്തിൽ തോൽക്കുമെന്ന് പ്രവചിച്ചത്. ജ്യോത്സ്യന്മാർ പറയുന്നത് കേട്ട് പിന്തിരിയാൻ അദ്ദേഹം തയ്യാറായില്ല. 600,000 പേരുള്ള സൈന്യം എങ്ങനെ പരാജയപ്പെടും? അതും ദുർബലനും രോഗിയുമായ രാജാവിന് മുമ്പിൽ അദ്ദേഹം ഇത്ര കൂടി പറഞ്ഞു. നിർഭാഗ്യം എന്റെ സൈന്യത്തിന്റെ കൂടെയായിരുന്നു. അള്ളാഹുവാണ് പരമശക്തൻ. അവന്റെ ഭവനമാണ് ബൈത്തുൽ മുഖദ്ദസ്. അത് സംരക്ഷിക്കാൻ കരുണയുള്ള രാജാവ് കേണപേക്ഷിക്കുകയായിരുന്നു. അള്ളാഹു ആ പ്രാർത്ഥന കേട്ടു. പിൽക്കാലത്ത് ബുഖ്തുൻ നസുർ ആർത്തിരമ്പി വരുന്ന ഒരു രംഗമുണ്ട്. അന്നത്തെ രാജാവ് നന്മ കുറഞ്ഞവനായിരിക്കും. ബൈത്തുൽ മുഖദ്ദസിന്റെ പ്രധാന ഭാഗങ്ങൾ തകർന്നു വീഴുന്നതിന് ആ കാലഘട്ടം സാക്ഷ്യം വഹിക്കേണ്ടി വരും. മനുഷ്യരുടെ കർമ്മശുദ്ധിക്കനുസരിച്ചാണല്ലോ ഫലം. സൻഹാരിബ് രാജാവും 5 അനുയായികളും ചങ്ങലയിൽ തന്നെയാണ്. ആ നിലയിൽ അവരെ കൊണ്ട് 70 ദിവസം ബൈത്തുൽ മുഖദ്ദസ് പ്രദക്ഷിണം ചെയ്യിച്ചു. കനത്ത ചങ്ങല വഹിച്ചുകൊണ്ട് മസ്ജിദിന് ചുറ്റും നടക്കുക. 1 ദിവസത്തെ ആഹാരം 2 റൊട്ടി മാത്രം. വിശപ്പും ദാഹവും സഹിച്ചുള്ള നടത്തം. നാളുകൾ നീങ്ങിയപ്പോൾ അവർക്ക് ജീവിതം മടുത്തു തുടങ്ങി. മരിച്ചാൽ മതി എന്ന് ചിന്തിക്കാൻ തുടങ്ങി. ഓരോ ദിവസവും ശിക്ഷ കഴിഞ്ഞാൽ ജയിലിൽ കൊണ്ടാക്കും. 70 ദിവസങ്ങൾ കടന്നുപോയി. 1 ദിവസം ഷഹിയാഹു നബി അലൈഹിസലാമിന് വഹി വന്നു, ശിക്ഷ മതിയാക്കുക. സൻഹാരിബ് രാജാവിനെയും അനുയായികളെയും താക്കീത് നൽകി ബാബിലോണിയയിലേക്ക് അയക്കുക. അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് ജനങ്ങൾ അറിയട്ടെ.
ഷഹിയാഹ് നബി അലൈഹിസ്സലാം കൊട്ടാരത്തിലെത്തി രാജാവിനെ കണ്ടു. രാജാവ് സന്തോഷത്തോടെ നബിയെ സ്വീകരിച്ചു, അള്ളാഹുവിന്റെ കൽപ്പനയെ അറിയിച്ചു. അടുത്ത ദിവസം തന്നെ രാജാവ് ബന്ദികളെ കാണാനെത്തി. ശക്തമായ ഭാഷയിൽ താക്കീത് നൽകി, അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിക്കണം, അത് തെറ്റിച്ച് ധിക്കാരം കാണിച്ചാൽ ഈ ലോകത്തും പരലോകത്തും നിന്ദ്യമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. നിങ്ങളെ ബാബിലോണിയയിലേക്ക് തിരിച്ചയക്കാൻ അള്ളാഹു തആല കൽപ്പിച്ചിരിക്കുന്നു. അവിടെ തന്നെ ജനങ്ങളോട് ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു പറഞ്ഞു കൊടുക്കണം. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാൻ അവരോട് ആവശ്യപ്പെടണം. രാജാവും 5 അനുയായികളും സ്വതന്ത്രരാക്കപ്പെട്ടു. ചങ്ങലകൾ അഴിച്ചു മാറ്റപ്പെട്ടു. അവർ രാജ്യം വിട്ടുപോയി. രാപ്പകലുകൾ തുടർച്ചയായി യാത്ര ചെയ്തു. നന്നെ ക്ഷീണിക്കുമ്പോൾ എവിടെയെങ്കിലും വിശ്രമിക്കും, വെള്ളം കുടിക്കും, കിട്ടിയത് കഴിക്കും. മൃഗങ്ങൾക്കും വെള്ളവും ആഹാരം നൽകും. വീണ്ടും അവയുടെ പുറത്തു കയറി യാത്ര. മരണത്തിൽ നിന്ന് മടങ്ങി വന്നവരുടെ മനോഭാവം, സ്വന്തം നാടെത്തുകയാണ്, നാടിന്റെ മണം വന്നു തുടങ്ങി. പ്രിയപ്പെട്ട ബാബിലോണിയ, ബാബിലോണിയയിലെ മണൽത്തരികൾ, അവിടുത്തെ കുന്നുകളും മലഞ്ചെരിവുകളും, മനം മയക്കുന്ന താഴ്വരകളും നീർച്ചാലുകളും, ആഹ്ലാദകരമായ വാർത്ത പെട്ടെന്ന് നാട്ടിലാകെ പരന്നു. സൻഹാരിബ് രാജാവും 5 അനുയായികളും തിരിച്ചെത്തിയിരിക്കുന്നു. 600,000 സൈനികർ അവരുടെ നാശം നാട്ടിനെ നടുക്കി. ബന്ധുക്കളുടെ കൂട്ടക്കരച്ചിൽ. നാടൊന്നൊക്കെ ഒഴുകി വന്നിരിക്കുന്നു. വൻ സദസ് രൂപം കൊണ്ടു. ആ സദസ്സിനോട് രാജാവ് സംഭവങ്ങൾ വിവരിച്ചു. മാരണക്കാരും ജ്യോത്സ്യന്മാരും സദസ്സിന്റെ മുൻനിരയിൽ തന്നെയാണ്. അവർ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: മഹാരാജാവേ, ഞങ്ങൾ അങ്ങേക്ക് മുന്നറിയിപ്പ് തന്നിരുന്നില്ലേ? യുദ്ധമുണ്ടായാൽ അവർ വിജയിക്കും, നാം പരാജയപ്പെടുമെന്ന് പറഞ്ഞിരുന്നില്ലേ? അവർക്ക് ദൈവ സഹായമുണ്ട്, പ്രവാചകന്റെ പ്രാർത്ഥനയുണ്ട്. അത് തടുക്കാൻ നമുക്കാവില്ല, ആർക്കുമാവില്ല. ഞങ്ങൾ പറഞ്ഞത് കേട്ടില്ല, എന്നിട്ട് എന്തുണ്ടായി? യുദ്ധം നടക്കാതെ തന്നെ നമ്മുടെ സൈന്യം പറ്റേ നശിച്ചുപോയി. അവർക്ക് ദൈവിക സഹായമുണ്ടായി. സദസ് ദുഃഖത്തോടെ പിരിഞ്ഞുപോയി. സൻഹാരിബ് രാജാവ് സിംഹാസനത്തിലിരുന്നു. രാജഭരണം തുടങ്ങി. ബാബിലോണിയ സാധാരണ നിലയിലേക്ക് മടങ്ങി. ജീവിതം സമാധാനത്തോടെ ഒഴുകി. പുതിയ പ്രതീക്ഷകൾ, പുതിയ പദ്ധതികൾ. 7 വർഷം കൂടി സൻഹാരിബ് രാജാവ് ഭരണം നടത്തി. ഇഹലോക ജീവിതത്തിന്റെ സമയം തീരുകയാണ്. സൻഹാരിബ് രാജാവ് മരണപ്പെട്ടു. ബാബിലോണിയ ദുഃഖമൂകമായി. ആ വൻ പരാജയത്തിന്റെ ദുഃഖവും നിരാശയും മരണം വരെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. വരും തലമുറകൾ ആ കഥകൾ വീണ്ടും അയവിറക്കും. കാരണം അത് ചരിത്രത്തിന്റെ ഭാഗമാണ്. ഫിസ്ഖിയ രാജാവിന്റെ പിന്നീടുള്ള ഭരണകാലം ഐശ്വര്യപൂർണമായിരുന്നു. നാട്ടിൽ സമാധാനം നിലനിന്നു. കൃഷി വർദ്ധിച്ചു. എവിടെയും സന്തോഷങ്ങൾ മാത്രം. ഷഹിയാഹ് നബി അലൈഹിസ്സലാമിന്റെ പ്രസംഗം കേൾക്കാൻ ധാരാളം ആളുകൾ തടിച്ചുകൂടി. നബി അവരോട് ആവേശപൂർവ്വം സംസാരിച്ചു. അവർ അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിച്ചു. പാപങ്ങൾ കുറഞ്ഞു. നബിക്കും സത്യവിശ്വാസികൾക്കും ആശ്വാസം. രാവും പകലും മാറി മാറി വരും. ഇരുട്ടും വെളിച്ചവും വരും. ദുഃഖവും സന്തോഷവും മാറി മാറി വരും. ദുനിയാവിലെ അവസ്ഥ അങ്ങനെയാണ്. ഷഹിയാഹ് നബി അലൈഹിസ്സലാമിന്റെയും സത്യവിശ്വാസികളുടെയും സന്തോഷവും സമാധാനവും ഏറെക്കാലം നീണ്ടു നിന്നില്ല. സന്തോഷം ദുഃഖത്തിനു വഴിമാറി, സമാധാനം അസ്വസ്ഥതയ്ക്കു വഴിമാറി. അതാണ് കാലം. പിന്നെ കാണുന്നത്, 15 വർഷങ്ങൾ കടന്നുപോയി. ഫിസ്ഖിയ രാജാവിന്റെ രോഗം മാറിയിട്ട് 15 വർഷങ്ങൾ കടന്നുപോയിരിക്കുന്നു. ദുനിയാവിലെ താമസം അവസാനിച്ചു. ഇനി അങ്ങേ ലോകത്തേക്കാണ് യാത്ര. ആ നിമിഷങ്ങളെത്തി. റൂഹ് വേർപിരിഞ്ഞു. രാജാവ് മണ്ണിലേക്ക് മടങ്ങി. ഓർമ്മകൾ ബാക്കിയായി. കാലമേറെ ചെന്നാലും മനുഷ്യ മനസ്സുകളിൽ രാജാവിന്റെ ഓർമ്മകൾ ബാക്കി നിൽക്കും. ദാവൂദ് നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽ ധാരാളം രാജാക്കന്മാർ വന്നിട്ടുണ്ട്. അവരിൽ അവസാനത്തെ രാജാവായിരുന്നു ഫിസ്ഖിയ രാജാവ് എന്ന് കാണുന്നുണ്ട്. കാലമേറെ ചെന്നില്ല, ജനങ്ങളുടെ മട്ടുമാറി. അവർക്ക് ഭൗതിക സുഖങ്ങൾ വേണം, ആഡംബരം വേണം, തന്നിഷ്ടപ്രകാരം ജീവിക്കണം, നബിയുടെ ഉപദേശങ്ങൾ വേണ്ട. ഇബ്നു ഇസ്ഹാഖ് തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇപ്രകാരമാണ്: ഫിസ്ഖിയ രാജാവിന്റെ മരണത്തോടെ കാര്യങ്ങൾ കലങ്ങിമറിയുകയാണ്. ജനങ്ങളുടെ മനോഭാവം മാറിപ്പോയി. അവർ നബിയെ വെറുത്തു. ഉപദേശങ്ങൾ മടുത്തു. കലാപങ്ങൾ വർദ്ധിച്ചു. ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുക. അള്ളാഹുവിന്റെ കൽപ്പന വന്നു. ഷഹിയാഹ് നബി അലൈഹിസ്സലാം ജനമധ്യത്തിൽ വന്നു നിന്ന് പ്രസംഗിക്കുകയാണ്: എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, അവനിലേക്ക് മടങ്ങുക, പാപങ്ങൾ പൊറുക്കാൻ പശ്ചാത്തപിക്കുക. നിങ്ങൾ താന്തോന്നികളായി ജീവിച്ചാൽ അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങും. ആ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ എനിക്ക് കൽപ്പന വന്നിരിക്കുന്നു. അവർ കോപത്തോടെ ഓടിയെടുത്തു. നീ കള്ളനാണ്, നിന്നെ ഞങ്ങൾ കൊന്നുകളയും. ആയുധങ്ങളുമായി ക്രൂരന്മാർ ഓടിയെടുക്കുകയാണ്. നബി ഓടാൻ തുടങ്ങി. പിന്നാലെ ആൾക്കൂട്ടവും ഓടുന്നു, കല്ലെറിയുന്നു. വഴിയിൽ ഒരു വൻ മരം, അതിന്റെ തടി പിളർന്നു നിൽക്കുന്നു. നബി അതിലേക്ക് കയറി. മരം പൂർവ്വസ്ഥിതിയിലായി. ഇതിനിടയിൽ ഷെയ്ത്വാൻ ഇബിലീസ് നബിയുടെ വസ്ത്രത്തിന്റെ അറ്റത്ത് പിടിച്ചു വലിച്ചു. ആ അറ്റം മരത്തിന്റെ വെളിയിൽ കാണപ്പെടുകയാണ്. അക്രമികൾ ഈർച്ചവാളുമായി ഓടിയെടുത്ത് അവർ മരം ഈർന്നു മുറിച്ചു.
നബിയുടെ ശരീരവും അതോടൊപ്പം മുറിയുകയാണ്. നബിയുടെ രക്തമൊഴുകി മണൽത്തരികളിൽ വീണു. ഷഹിയാഹ് നബി അലൈഹിസ്സലാം രക്തസാക്ഷിയായി ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇസ്രായേലികൾ ആ പാപഭാരം ചുമന്നു. ശിക്ഷ വരാറായി. ബുക്തുൻ നസർ വരും. വൻ സൈന്യവുമായി നബിയുടെ ഘാതകന്മാർക്കും ആ സമൂഹത്തിനും ബുക്തുൻ നസറിന്റെ കയ്യിലൂടെ കൊടും ശിക്ഷ വരവായി. ഷഹിയാഹ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് നമുക്ക് ലഭിച്ച വിവരങ്ങളാണ് യാസ് മീഡിയയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഇൻഷാ അല്ലാ, ഷഹിയാഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് വീണ്ടും 4 പ്രവാചകന്മാർ കൂടി വരികയുണ്ടായി. അടുത്ത ഭാഗങ്ങളിലൂടെ നമുക്ക് ആ 4 പ്രവാചകന്മാരെ കുറിച്ച് വിശദമായി ചർച്ച ചെയ്യാം. തൽക്കാലം എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈ വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈ.